പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാം കഴിഞ്ഞ ഒരു വീഡിയോയിൽ എന്റെ ഇൻസ്റ്റഗ്രാം ഒക്കെ ചെക്ക് ചെയ്ത് ഒരുപാട് കമന്റ്സും മെസ്സേജസ് ഒക്കെ വായിച്ചു. പിന്നെ ഇക്കന്റെ നോക്കിയപ്പോ ഒരുപാട് എന്തൊക്കെ മെസ്സേജ് ആയിട്ടുണ്ട്. അപ്പൊ വിചാരിച്ചു ഇന്നത്തെ വീഡിയോ അതാക്കാന്ന്. ഞാൻ പ്ലാനിങ് ആണ്. ഈ ഒരു പ്രൊജക്ടർ അല്ല ഞാൻ യൂസ് ചെയ്യാൻ പോണേ. ഞാൻ യൂസ് ചെയ്യണം പ്രൊജക്ടർ. എന്നെ കാണിക്കും കുഞ്ഞുമോളെ, എന്നല്ലേ കാണിക്കേണ്ടത്. പറയൂ, ഞാൻ യൂസ് ചെയ്യണ പ്രൊജക്ടർ നമ്മള് ബെൻക്യൂന്റെ. അപ്പൊ ഇനിയും പേടിക്ക്, ആദ്യം ഒന്നും ഉണ്ടായിരുന്നു ഇത് ചെറിയ സാധനം. ഇതിനാകെ 7,000 rupees. പക്ഷെ നമ്മള് തിയേറ്റർ, ഒരു ഹോം തിയേറ്റർ ഉണ്ടാക്കുമ്പോ 4K റെസൊല്യൂഷൻ അപ്സ്കെയിലിംഗ് ഇല്ലാത്ത. എന്നിട്ട് നീ അതില് കാണൂ, എന്നിട്ട് ഞാൻ അതില് ഗെയിം കളിക്കുക. ഇതിപ്പോ നമ്മളൊരു വലിയ പ്രൊജക്ടർ വാങ്ങിയിട്ട് ഒരു ഹോം തിയേറ്റർ സെറ്റ് ചെയ്യണം എന്നാണ് എന്റെ ഒരു ആഗ്രഹം. എല്ലാവർക്കും ഉണ്ടാവും ചില എന്താ പറയാ ആഗ്രഹങ്ങളില്. സോ എനിക്കൊരു ചെറിയ ആഗ്രഹം വീട്ടിൽ സ്വന്തമായിട്ട് ഒരു തിയേറ്റർ. ഇനിയിപ്പോ സിനിമ കാണാൻ പോവാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാം ഇറങ്ങുന്ന സിനിമ നമ്മൾ ഓൺലൈൻ ആയി കിട്ടും. അതുകൊണ്ട് തന്നെ വീട്ടിൽ തന്നെ ഒരു ചെറിയ ഒരു കുട്ടി ഹോം തിയേറ്റർ റെഡി ആക്കണമെന്നാണ് എനിക്കറിയാം. ഒരുപാട് ഇപ്പോൾ ഓൺലൈൻ നമ്മളെ മലയാളത്തിലായാലും കുറെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് തോന്നുന്നു, എന്താ പറയാ ഹോം തിയേറ്റർ ഉണ്ടാക്കി കൊടുക്കുക. സോ അന്ന് കോണ്ടാക്ട് ചെയ്യണം എന്നാണ് തോന്നുന്നത്. സോ വലിയ വലിയ കമ്പനീസ് ഒക്കെ ഉണ്ടെങ്കിൽ മെയിൽ മീ, ഐ നീഡ് എ ഹോം തിയേറ്റർ. അതിലേക്ക് പോണതിന് മുമ്പ് ഈ നോക്കിക്കോ, എന്റെ ഫോൺ ഇതാക്കണം, അവിടെ ചാർജിലാണ്. ഓക്കെ, ഇതെന്താ? അത് നമ്മൾ ഈ അടുത്ത് ഈറ്റിംഗ് ചാലഞ്ച് നടത്തില്ല, കിൻഡർ ജോയും ജെംസ് ഒക്കെ ഫ്രീ കിട്ടിയതാ. അതിന്റെ ഇവിടെ ഫ്രീ കിട്ടിയല്ലേ. ഐസ് എന്റെ മോതിരം. പിന്നെ ഡിസൈൻ എന്താ അറിയോ? ഞാൻ കാണിച്ചുതരാം. ഇത് ഡിനോസർ എങ്ങാനുമാണ്. ഇത് ഇവിടെ മീൻ നമുക്ക് പിടിക്കും. ഇന്ന് മീനിന്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, ആ പൊട്ടിപ്പോയ. കണ്ടോ മീനിന്റെ വാലിങ്ങ തിരിച്ചെടുക്ക. ഓ മാൻ, ഇതിന്റെ ഉള്ളിലും തിരിക്കലൊക്കെ ഉണ്ട്. നമ്മൾ ഡ്യൂട്ടിക്ക് 2 മിനിറ്റ്. ഓക്കെ കുഞ്ഞാളെ, 2 മിനിറ്റ് ഞാൻ ഫോണ് കഴിയുമ്പോ കൊടുത്ത് ലോൾക്ക് നോക്കാനുള്ളതൊക്കെ നോക്കിക്കോട്ടെ. 2 മിനിറ്റ് ഓൺലി. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞ വേറെ ഒന്നുമല്ല, ഇന്നലെ വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തിരുന്നു. അപ്പൊ അവർ അപ്ഡേറ്റ് ഇല്ല, റീഇൻസ്റ്റാൾ ചെയ്തിരുന്നു. അവർ ചോദിച്ച് പഴയ ഫയൽസ് വേണം, അപ്പൊ ഞാൻ സ്കിപ്പ് ചെയ്തു. അതുകൊണ്ടാണ് ഇങ്ങോട്ട് മെസ്സേജ് അയക്കുന്ന ആൾക്കാർ. സത്യം പറയാം, വാട്സപ്പ് ഞാൻ അങ്ങനെ ഉപയോഗിക്കാം. അല്ലെങ്കിൽ 10th class വെച്ച് ഗ്രൂപ്പ് ഉണ്ട്. സോ അത് മാത്രമാണ് 10th class ഗ്രൂപ്പ്, ഇപ്പോഴത്തെ ഗ്രൂപ്പ് അല്ല. അത് മാത്രം ഇപ്പോഴും ജസ്റ്റ് ആക്റ്റീവ് ഉള്ളൂ. ഇൻസ്റ്റാഗ്രാം ഉണ്ടല്ലോ. 1 മിനിറ്റ് കഴിഞ്ഞ്, ഇതിപ്പോ എന്താ പറയുന്നത്, ഞാൻ ഇവിടെ ഇൻസ്റ്റാഗ്രാമിൽ ചെക്ക് ചെയ്യണത് സംഭവം ചെയ്തിരുന്നു. സോ അത് കണ്ടുവരാണ്. പിന്നെ വരൂലേ സുന്ദരനും സുമുഖനുമായ എന്നെ കണ്ട് ഐ ലവ് യു പറയും കുട്ടികൾ. എന്താ അതൊക്കെ ഒരു തെറ്റാണോ? തെറ്റല്ല, പക്ഷെ നീ അങ്ങോട്ട് പറഞ്ഞ് തെറ്റാവും. ഞാൻ അങ്ങോട്ട് പറയാല്ലേ, സ്ട്രെസ് മീ, ഞാൻ അങ്ങോട്ട് പറയാ. ഞാൻ ആരോടാ പറഞ്ഞേ? നീ പറഞ്ഞിരുന്നാലേ 10-12 കുട്ടികളാ പറഞ്ഞിട്ട്. എന്തേ എന്റെ മോളാ ഡിയുടി, ഇതൊന്നും വിശ്വസിക്കരുത്. നിങ്ങൾ ഇതൊന്നും വിശ്വസിക്കരുത്. എന്താ ആരോടും പറയാത്തൊരു കാര്യമാണ് ഐ ലവ് യു. എനിക്കറിയില്ല, എന്താ വോയിസ് അയക്കോന്നൊക്കെ.
നെയിം പറഞ്ഞു. പിന്നെ ആ കുട്ടി വെച്ച് ബോയ്സ് അയക്കും. അപ്പൊ നീ ആയിരുന്നു ലേഡീസ് ഫസ്റ്റ്. ഇപ്പൊ അയച്ച പ്രശ്നം ഞാൻ പിന്നെ അയക്കാന്ന്. എന്ത് പറ്റി? ഇപ്പൊ അയച്ചാൽ മതി, വിശ്വാസം ഇല്ലാത്തോണ്ടല്ലേ. യുവർ പ്രൊഫൈൽ പിക് ഒന്നും കാണുന്നില്ല, അതാണ്. അതെന്താ സംഭവം മനസ്സിലായി ഗൈസ്? ഞാൻ ഈ ഇടയായിട്ട് ഫേക്ക് അക്കൗണ്ട് മാത്രം റിപ്ലൈ കൊടുക്കാനുള്ള ഒരു എന്താ പറയാ ഒരു പ്രത്യേക രസമാണ് ഗൈസ്. കാരണം അവരുടെ വിചാരം ഫേക്ക് ആണെന്ന് നമുക്ക്. ആ കുട്ടിക്ക് 15 ബട്ട് എന്നെ കാണുമ്പോ എന്തോ പോലെ, കാരണം ഞാൻ ഹൈറ്റ് ആണോ നല്ലോണ്ടെന്ന് ഞാൻ കാണാം. ഞാൻ ജസ്റ്റ് ബ്ലാ അയക്കുന്നത്, അയച്ചില്ലെങ്കിൽ റിപ്ലൈ കൊണ്ടാന്ന് പറഞ്ഞ മെസ്സേജ്. അപ്പൊ ഞാൻ ബ്ലാ അയക്കും. ഓക്കെ, ഇല്ല ടൈം കഴിഞ്ഞു. ഇനി ഞാൻ നിന്നെ ഹിപ്നോട്ടിസം ചെയ്യട്ടെ. എനിക്ക് ഹിപ്നോട്ടിസം ചെയ്യാൻ സമയമായി. ഹിപ്നോട്ടിസം എന്താന്നോ? നിന്നെ ഞാൻ ഉറക്കും, നിന്നെ ഞാൻ ഉറക്കും. കൊറേ പേർക്ക് ഡൗട്ട് ഉണ്ടാവും എനിക്ക് ലവ് ഉണ്ടാവും. ഞാൻ സിംഗിൾ ആണ് ഗൈസ്, ഐ ആം ഓൾവേസ് സിംഗിൾ. ഓക്കെ, കൊറേ കമന്റ്സ് വരുന്നോണ്ടാണ് പറയാം. ഇനി ഞാൻ ഇവിടെ ഹിപ്നോട്ടിസം ചെയ്യട്ടെ ഗൈസ്. ഹിപ്നോട്ടിസം ചെയ്യാൻ ഞാൻ പഠിച്ചു, ഞാൻ സിനിമ കണ്ട് പഠിച്ചു. ലെറ്റ്സ് ഗോ. ഞാൻ ഹിപ്നോട്ടിസം ചെയ്യാൻ എടുക്കുന്ന സാധനം ഇതാണ്. ഇതാണ് സാധനം, മനസ്സിലായല്ലേ? ഇല്ല, ഇത് വെച്ചിട്ട് ഹിപ്നോട്ടിസം ചെയ്യാം. ഓക്കെ, മനസ്സിലായോ? ഇത് ഞാൻ ഈ ഉറങ്ങണം കേട്ടോ. ഉറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് എന്റെ മനസ്സിലുള്ള സാധനങ്ങൾ എടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഉറങ്ങ്. ഓക്കെ, ഏസ് കറക്റ്റ് കിട്ടുന്ന തന്നെ ചെയ്യാം. എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി മതി നമുക്ക്. ഓക്കെ, ആ ഉറങ്ങ്. എന്താ ഇത്? അല്ല, ഈ ഉറങ്ങൂ, ഈ ഉറങ്ങൂ എന്ന് വെയിറ്റ് ചെയ്യൂ. ഇതിലേ ശ്രദ്ധിച്ചു നോക്കൂ, ഇതിലേ ശ്രദ്ധിച്ചു നോക്കൂ, പല്ലിയാണോ? ശ്രദ്ധിച്ചു നോക്കൂ. ഓക്കെ ഓക്കെ, താങ്കൾ ഇപ്പോൾ ഉറങ്ങുകയാണ്. താങ്കളുടെ മനസ്സിലുള്ള ഉറക്കുകൾ വരുകയാണ്. താങ്കൾ ഇപ്പോൾ ഒരു അന്ധകാരമായ ഒരു ഡാർക്കിലേക്ക് പോവുകയാണ്. ഓക്കെ, താങ്കളുടെ മനസ്സ് മൊത്തം ഇപ്പോൾ കറുപ്പ് കളറാണ്. ഇന്നിപ്പോ രാത്രി 9 കഴിഞ്ഞു. ഉറങ്ങേ, ഇത് പവളാണ്. ഉറക്ക് നിന്നിട്ട് ഇവിടെ ഉറങ്ങാതെ നിക്കാണ്. ഇത് വരും, നമുക്ക് ഉറക്ക് വരും. ഞാൻ തന്നെ ഉറങ്ങി. ഉറങ്ങണി, താങ്കൾ ഉറങ്ങുകയാണ്. ഇത് ശരിയാവൂല, ഇത് ശരിയാവൂല. താങ്കൾ ഇപ്പൊ എന്താണ് കാണുന്നത്? താങ്കളുടെ മനസ്സ് ഇപ്പൊ ശാന്തല്ല. ഈ കളിക്ക് അല്ല ചെയ്യണ്ടൂടി, ഫുള്ള് കള്ളക്കളിയാണ്. എത്ര പേരുടെ ഉറങ്ങുന്നില്ല? ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ ഇന്നലെ കൊറേ ഓൺലൈനിലും അതുപോലെ തന്നെ കൊറേ സിനിമകളൊക്കെ കണ്ട് കറക്റ്റ്. നമ്മൾ ഇങ്ങനെ പറയുമ്പോ ശരിക്കും നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ആക്കുമ്പോ ശരിക്കും ഇങ്ങനെ ആക്കുമ്പോ ശരി. കുഞ്ഞു വർക്കായി, വർക്കായി. കുഞ്ഞു ഉണരു, ഉണരുന്നില്ലല്ലോ. കുഞ്ഞോളെ തട്ടിപ്പോയോ? കുഞ്ഞോളെ ഇതായി വർക്കായൊന്നുമില്ല, അഭിനയിക്കല്ലേ. എഴുതിക്കടി ഗതപ്പ. ഇനി ഷൂട്ട് ചെയ്യുമെന്ന് എനിക്ക് അറിയില്ല. കാരണം വെച്ചാൽ ഞാൻ ഇവിടെ വെച്ച് ക്യാമറ ഓഫ് ആക്കണം, കാരണം കുറച്ച് പരിപാടി കണ്ട്. എന്ത് ചെയ്യാസ്? ഈ ഡ്യൂടി എന്നെ ഇപ്പൊ പൊട്ടാമസ് ചെയ്യാൻ പണി. അയ്യോ, നാളെ വൈകുന്നേരം കാണാം ഗൈസ്. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇന്നിപ്പൊ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. രാവിലെ ഇല്ല, അങ്ങനെയാണ് ഞാൻ പറയാ. വേണ്ട, പ്ലീസ്, ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു ക്യാരക്ടർ. പീസ്, പീസ്, പീസ്.